ഹോൺ കേട്ടോ അതാ ഹൈലൈറ്റ്. തിരുമ്പ വരും, അങ്ങനെ വരുമ്പോൾ സുപ്ര ഇത് നമ്മള് കണ്ടില്ലട്ടാ, ഇത് ബോണസ് ആയി പോയി. ഓക്കെ, ഇന്നത്തെ ചലഞ്ച് ബൈക്കിൽ എംടി കുട്ടനിലാണ് പോണത്. ഇതിന്റെ ചെയിൻ ലൂസ് ആയതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാത്തത്. വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത് ഇതാണ് നെരി. നമ്മള് ആംബുലൻസ് പോകുന്നുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു വൈബ്സോൺ ഗൈസ്, വെൽക്കം ടു ഡെയിലി വ്ളോഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? വൈബല്ലേ? ഓക്കെ ഗൈസ്, ഞാനിപ്പോ രാവിലെ എണീറ്റു. എല്ലാ ദിവസത്തെയും പോലെ ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി ഇറങ്ങി. അമ്മ ഓൾറെഡി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഇന്ന് ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. വൈബ് ചെയ്യാൻ രാവിലെ തന്നെ 2 ചെറിയ കഴിക്കാം. ഇപ്പം സമയം 9:45 ഞാൻ പോയി ഇന്ന് ഹെവി വർക്കൗട്ട് ചെയ്യട്ടെ. വർക്കൗട്ട് ഇന്ന് ചെസ്റ്റും ട്രൈസും ആണ്. പൊളിക്കണം. ലെറ്റ്സ് ഡു ഇറ്റ് ചലഞ്ചിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ ജിമ്മിൽ പോയി തുടങ്ങാം. ജിമ്മിൽ നിന്ന് നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസ് എന്നെ ടാഗ് ചെയ്തിടണം. ഓക്കെ, #Vibezone ചലഞ്ച് എന്ന് പറഞ്ഞിടണം ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ടാഗ് ചെയ്തുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ റീപോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പൊളിക്കാൻ വെച്ചാൽ വരെ ഞാൻ എൻ്റെ ബാഗാണ് നോക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ. ഓക്കെ, വെതർ എങ്ങനെയുണ്ട്? വലിയ ബ്യൂട്ടിഫുൾ അല്ല. ആംബുലൻസ് പോകുന്നുണ്ടോ? ഡേഞ്ചർ. ഇപ്പൊ ഫയർഫോഴ്സും പോകും കേട്ടോ. പിന്നെ വെതർ എന്താ പറയാ, അധികം തണുപ്പില്ല, ഒരു ലൈറ്റ് തണുപ്പും അതിന്റെ കൂടെ ചൂടും ഉണ്ടെങ്കിലാണ് ഒരു രസം. എന്നെ ജിമ്മിൽ പോയി കഴിഞ്ഞിട്ട് എനിക്ക് നേരെ ഹുണ്ടായുടെ ഡീലർഷിപ്പ് പോകണം. കുറച്ചും കൂടി അവരൊന്ന് ദേഷ്യപ്പെടാനുണ്ട് അവരോട്, എന്നാലേ അവർ കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്യും. അതുകൊണ്ട് അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജോലിക്ക് പോകും. ഓക്കെ, പിന്നെ കുറെ കാര്യങ്ങൾ ഇന്നലെ ചെയ്തു തീർക്കാൻ പറ്റി. ഇന്നലെ നമ്മളൊരു ഷോർട്ട് ഫിലിമിന്റെ വർക്ക് സെറ്റായി തുടങ്ങി മീൻസ് കയ്യാറായി. അതിന്റെ കഥയും കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്. കഥയല്ല, അതിന്റെ സ്ക്രിപ്റ്റ്. പിന്നെ നമ്മളെ വെബ്സൈറ്റ് ഒന്നും കൂടി ഒന്ന് പുതുക്കി പണിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതിന്റെ ഒരു പണി നടക്കുന്നുണ്ട്. പിന്നെ പുതിയ ഡിസൈൻസ് എടുത്ത് തന്നെ ഫേവറാക്കും നമ്മൾ. ഓക്കെ, പിന്നെ നമ്മൾ അജുവാട്ടിനും 2 ദിവസത്തിനുള്ളിൽ തിരുമ്പ വരും. അങ്ങനെ വരുമ്പോൾ സുപ്ര കുറച്ചും കൂടി വ്ളോഗിൽ കണ്ടു തുടങ്ങും. വൈബ് തന്നെ മൊത്തം, ഒന്നും പറയാനില്ല. അവരില്ലായിട്ട് എന്തോ പോലെ കേട്ടോ. അവർ രണ്ടാളും എന്താ പറയാ, അത് ഇല്ലാണ്ടൊക്കെ ഒരു ഗ്യാപ്പ് പോലെ. ഞാൻ അജയനോട് പറഞ്ഞാലേ നിങ്ങൾ വേണം, നിങ്ങളില്ലാണ്ട് എന്തോ പോലെയാണ്. കാരണം ബാക്കി എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ്. അവരൊക്കെ ഉണ്ട്, പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഇതാരും ഇല്ല. കുറേ നാളായി നമ്മൾ ഒരുമിച്ചൊന്ന് കൂടിയിട്ട്. അന്ന് ഗണ്ണെടുക്കാൻ പോകുമ്പോഴാണ് നമ്മൾ കുറച്ച് ആൾക്കാർ പോയത്. ബാക്കി ആരും ഇല്ല, എപ്പോഴും എല്ലാവരും ബിസി. അപ്പം അവർ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് രാത്രി നമ്മൾ ഒന്ന് വീടിൻ്റെ പുറത്തൊക്കെ കൂടും. നമ്മളങ്ങനെ ഒരു വൈബാണ്. ഓക്കെ, അപ്പം ഹാപ്പിനെസ് ആണ് അവർ വരുന്നതിൽ. പിന്നെ അശ്വിൻ ഇന്നലെ മെസ്സേജ് അയച്ചു. അശ്വിൻ പറഞ്ഞു, ഇവിടെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്, അപ്പം നീ കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ആയനെ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ഒരു വിഷയമില്ല. എന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഒരു നവംബർ ടൈമിൽ വന്ന് മാർച്ച് വരെ ഞാൻ നിൽക്കാം. അങ്ങനെ ഫുൾ ഉത്സവങ്ങളൊക്കെ കൂടാൻ പറ്റും. ഫുള്ള് വൈബ്, ക്രിസ്മസ് ന്യൂ ഇയർ കാര്യങ്ങളെല്ലാം കൂടാൻ പറ്റും. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ, വൈബാക്കണം. പക്ഷെ ഞാൻ ഇപ്രാവശ്യം നാട്ടിലേക്ക് വന്നിട്ട് എൻ്റെ അമ്മ പൊളിക്കാനുള്ള പൊളിയെല്ലാം ഞാൻ പൊളിച്ച്. ഞാൻ അവനായിട്ട് ഫുള്ള് കറങ്ങി എവിടെയൊക്കെ പോയതറിയോ, ഫുള്ള് യാത്രകളായിരുന്നു. അടിപൊളിയായിരുന്നു ഇപ്രാവശ്യം പോയിട്ട്. നമ്മളെ വർക്കൗട്ട് കഴിഞ്ഞു. സെറ്റായി വരുന്നുണ്ട്. മോനെ എന്താ പറയാ, നമ്മളെ കോൺഫിഡൻസ് ഇല്ലേ. നമ്മൾ ജിമ്മ് കഴിഞ്ഞിറങ്ങി. മച്ചാന്റെ വണ്ടി ഇവിടെ മാറ്റൊക്കെ വാങ്ങിട്ടാ നിങ്ങൾ അല്ലേ? ഓക്കെ, എന്റെ അമ്മ ഇത് നമ്മളന്ന് കാണാൻ വിട്ടുപോയി. ഇത് ഞാനും കണ്ടില്ല, ഇന്നലെ കണ്ടേ. ഇതിന് പ്രത്യേക കൺട്രോളർ ഉണ്ട് ഇവിടെ ഉണ്ടല്ലേ. പക്ഷെ നമുക്ക് പാട്ടിട്ട് കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. മറ്റേ നോൺ കോപ്പറേറ്റ് മ്യൂസിക് ഇടണം. അത് നമുക്ക് രാത്രി കേൾക്കാം. നീ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ അതാവുമ്പോ നമുക്ക് സമയം അതുവരെ വെയിറ്റ് ചെയ്യും. ഇവൻ ജോലി കഴിഞ്ഞ് അവൻ അങ്ങോട്ട് വരും, കടയിലോട്ട് വരും. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കേൾക്കാട്ടാ. ഇത് നമ്മള് കണ്ടില്ലട്ടാ, ഇത് ബോണസ് ആയി പോയി. ഇത് ഭയങ്കര ഇതിന് തന്നെ നല്ല വില. പിന്നെ ഇത് ഞാൻ നോക്കിട്ടെ എടാ, പക്ഷേ നമ്മൾ അന്ന് പാട്ടിട്ടപ്പോ വലിയ സൗണ്ട് ഇല്ലായില്ലല്ലോ. അത് ഏത് സാധനം നീ തിരിച്ചേ? ഇവിടെ ഈ സാധനം ഇവിടെ ഒരു കൺട്രോളർ ഉണ്ട്. ഇത് അന്ന് കുറച്ച് വെച്ചിരുന്ന ഞാൻ ഇന്നലെ നോക്കിയപ്പോ എന്ത് സാധനം ചോദിച്ചു. ഊഫറിന്റെ ഞാൻ ഈ സാധനത്തിന് കൺട്രോളർ വീട്ടിൽ നോക്കി ഇവിടെ ഒരു ലിവർ കണ്ട് ഇടിച്ച് തുറന്നു നോക്കിയപ്പോ സീറ്റ് ഇങ്ങോട്ട് മടങ്ങി നോക്കിയപ്പോ ഒരു പടം. അന്നേരം ഇതും തിരിച്ചപ്പോ സീറ്റിലോട്ട് ഇരുന്ന് പിറക്കുന്നു. ഞാൻ വിചാരിച്ച ഇളകി പോകും. സംഭവം സെറ്റാട്ടാ. ഗിയർ വണ്ടി
അടിപൊളി. എടാ എനക്ക് ഇതിന്റെ ഈ ഷിഫ്റ്റ് നോബ് ഒരു ഫ്രീ ആയിട്ടുണ്ടാവും, എനിക്ക് ഓടിച്ചു നോക്കണം. ഷിഫ്റ്റ് നോബ് ഉണ്ടല്ലേ, ഈ സാധനമായിട്ട് മാറാൻ പറ്റൂല. ഇല്ല ഫുള്ള് സാധനം ലൂസാക്കി നോക്കി, ഇവിടം വരെ ഒറ്റ പീസാ. അതിന് ഞാൻ ഒരെണ്ണം നോക്കി ഒരു എക്സ്റ്റൻഡർ നോക്കി, അത് ഇത്ര ഉള്ള. പിന്നെ അത് അതിന്റെ മണ്ടയ്ക്ക് ഗിയർ നോബ്. അത് പക്ഷേ ഈ ക്ലോത്ത് ഒക്കെ അഴിച്ച് ഇടണം, മെനക്കേടാ. അത് അല്ല, ഇത് മാത്രമായിരുന്നു നമുക്ക് ചെയ്യാറുണ്ട്. നീ മെനക്കേടിലെ പണിയല്ലേ നോക്കൂ. ക്ലോത്ത് അഴിക്കാൻ ഞാൻ വേറെ വഴി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ കടയിൽ കൊണ്ടുപോകേണ്ടി വരും. അത് ചെറിയ പൈസ ആകൂടാ, അതൊക്കെ മാറ്റിയിടേ. ഓക്കെ, അപ്പൊ ഓക്കെ ശരി, എന്നാ കറിക്കോ. ബൈ ബൈ ഗൈസ്. അപ്പൊ ഞാൻ വീട്ടിൽ പോവാണ്. ഓക്കെ, ഞാൻ വീട്ടിലേക്കല്ല ഇപ്പം, സോറി. ഞാൻ നേരെ ഇതെന്റെ വണ്ടിയല്ല, ഞാൻ ആ കളർ കണ്ടിട്ട് ഇങ്ങോട്ട് തന്നെ. ദേ എൻ്റെ വണ്ടി ഇവിടെ. അപ്പോൾ ഞാൻ ഇപ്പം നേരെ ഡീലർഷിപ്പ് പോകണം. ഓക്കെ, അവരോട് ഒന്നും കൂടി ഞാനൊന്ന് സംസാരിക്കാൻ വേണ്ടി പോകണം. അതൊന്ന് സംസാരിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോകും. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടീസൊക്കെ സെറ്റാക്കാം. ഓക്കെ, വൈബ് ബേട്ടോൺ ഹ്യുണ്ടായി. ഇതാണ് സംഭവം. നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് അവർ ഷോറൂമും പണിഞ്ഞ് ചോദിച്ചിരിക്കല്ലേ. കാണിച്ചു തരാം. ഞാൻ അകത്ത് പോയിട്ട് സൗമ്യമായ ഭാഷയിൽ കുറച്ച് സംസാരിച്ചിട്ട് എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് അറിയിക്കാം. ഓക്കെ, ഓക്കെ പോയി സംസാരിച്ചു. അവനെ കാര്യം പിടിയിട്ടി. അവനൊന്നും ഉരുണ്ട് കളിക്കാൻ നോക്കി. നമുക്കുണ്ടാ പേടി, അമ്മ വിടുവാ. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നിട്ട് അവൻ പറഞ്ഞു അവരിതുവരെ റെസീറ്റ്, അതായത് മറ്റേ ഡീലർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ റെസീറ്റ് ഇവർക്ക് അയച്ചു കൊടുത്താൽ മാത്രമേ ഇവൻ ചെക്ക് ചെയ്ത് തരൂ. അതിൻ്റെ പൈസ നമ്മൾ തരാമെന്ന് പറഞ്ഞാൽ ആ ചെക്ക് ഇതുവരെ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു അവർ അന്ന് അയച്ചായിരുന്നു, കിട്ടാത്ത എന്താണെന്ന് എനിക്കറിയില്ല, നിൻ്റെ ഇമെയിലൊക്കെ അയച്ചതെന്ന് പറഞ്ഞു. ഡീലർഷിപ്പുകാരൻ ഒറിജിനലായിട്ട് അയച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ഇതുവരെ കിട്ടിയില്ല. എന്നിട്ട് ഞാൻ അവരെ വിളിച്ചു, അവൻ്റെ മുമ്പ് നിന്ന് അവരെ വിളിച്ചു. അപ്പോൾ ഓക്കെ, അത് സെറ്റായി. അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അയച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ നോക്കിയപ്പോൾ കിട്ടി. മാജിക്, എങ്ങനെയോ കിട്ടിയത്. ഞാൻ പറഞ്ഞു ഓക്കെ. എന്നിട്ട് അവൻ പറഞ്ഞു ഒരു ദിവസത്തിനുള്ളിൽ ചെക്ക് അയക്കാം. അപ്പോൾ ആ കാര്യം ഓക്കെ. ഇപ്പോൾ 10:51 ഞാൻ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി, ഒന്ന് ഫുഡ് കഴിച്ച് കുറച്ചൊരു 10 മിനിറ്റ് ഒന്ന് വെറുതെ ഇരുന്ന് നമുക്ക് ജോലിക്ക് പോകട്ടെ. പിന്നെ ഇന്നത്തെ ചലഞ്ച് ഞാൻ പറയാൻ വിട്ടുപോയി. ഓക്കെ, ഇന്നത്തെ ചലഞ്ച് ഓക്കെ. ഇന്നത്തെ ചലഞ്ച്, നിങ്ങൾ കുറേ നാളായിട്ട് മെസ്സേജ് അയക്കാത്ത ഒരാളോട്, അതായത് നിങ്ങളെ അടുത്ത ചങ്ക് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് വേണ്ട, അത് ചിലപ്പോൾ അടിയാവാൻ ചാൻസ് ഉണ്ട്. റിലേഷൻഷിപ്പ് വേണ്ട, നിങ്ങളെ അടുത്ത ചങ്കുകൾ പണ്ട് മെസ്സേജ് അയച്ച് പിന്നെ ആ ഒരു ഗ്യാപ്പ് വന്ന് വിട്ടുപോയ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഒരു എന്തെങ്കിലും രീതിയിൽ നിങ്ങളൊരു ഗ്യാപ്പ് വന്ന് മിസ്സായി പോയ ചങ്കുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളെ ഭാഗത്ത് തെറ്റാണെങ്കിൽ നിങ്ങൾ സോറി പറയാം. ആ ചലഞ്ച് എത്ര ആൾ അക്സെപ്റ്റ് ചെയ്യും? ആരുടെ ഈഗോ സമ്മതിക്കില്ല. ഈഗോ നിങ്ങളെ ഭാഗത്തും ഈഗോ ഉണ്ടാവും, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഭാഗത്ത് ഈഗോ ഉണ്ടാവും. അതുകൊണ്ട് ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കില്ല. ഞാൻ പക്ഷെ ചെയ്യും കേട്ടോ. ഞാൻ കുറേ 2-3 ആൾക്കാരുണ്ട്. ഞാൻ ഈ അടുത്ത് ഞാനിങ്ങനെ പണ്ടിങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു പോയ അവരോട് ഞാൻ മച്ചാ എന്തൊക്കെയുണ്ട് ചോദിച്ച് ഒന്ന് സെറ്റാക്കി. അങ്ങനത്തെ ഒരു ചലഞ്ചാണ് ഞാൻ ഇന്ന് തരുന്നത് നിങ്ങൾക്ക്. ഓക്കെ, അതാണ് ഇന്നത്തെ ചലഞ്ച്. ഓക്കെ, ലെറ്റ്സ് ഡു ഇറ്റ് ചലഞ്ച് ആണ്. പക്ഷേ വൈബ്സോൺ ചലഞ്ചസ് എന്ന് പറഞ്ഞിട്ട് ഹാഷ്ടാഗ് ഇട്ട് എന്നെ ടാഗ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇടണം. ഓക്കെ, അതായത് ആ ഒരു മെസ്സേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്, ആ ഒരു മെസ്സേജ് മാത്രം പറ്റുമോ നോക്ക്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യും. ബൈ. ഓക്കെ ഗൈസ്, ഞാൻ ജോലിക്ക് പോവാണ്. ഇന്ന് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞ്, ഇന്നല്ല കമൻറ്റുകളിലൊക്കെ പറയുന്നുണ്ട് ബൈക്ക് എടുക്കും വെച്ചാൽ ബൈക്ക് എടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ബൈക്കിൽ എംറ്റി കുട്ടനിലാണ് പോകുന്നത്. ഇതിൻ്റെ ചെയിൻ ലൂസ് ആയതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാത്തത്. ചെയിൻ ടൈറ്റ് ആക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടുന്നില്ല, മനസ്സിലായ? ചെയിൻ കുറച്ച് ലൂസാണ്, വിഷയമാണത്. അതുകൊണ്ട് അത് പണി കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. നമുക്ക് എന്തായാലും ഇന്ന് പോവാം. അപ്പോൾ ഞാനൊന്നിത് ചെസ്റ്റ് മൗണ്ട് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ചെസ്റ്റ് മൗണ്ടിൽ വൈബാക്കാം. How's it going, man? 110? Yeah. This is 700. 700? Yeah. How you been today? Very good. Pretty good. You got any people? Not yet. No, not yet? Sometimes like this. Like It's slow? Some weeks. Yeah. It gets real and then next week picks up. Yeah. You just gotta be patient. Yeah. I'm gonna go inside, man. All right, man. All right. Guys, നമ്മളെ സ്ഥിരം പ്രശ്നം
മച്ചാൻ വന്നിട്ടുണ്ട്. മച്ചാൻ ഇന്നും ലോട്ടറി $2. അന്നത്താണ് നമ്മൾ $2. എടാ നീക്ക് ഒന്നല്ലേ വേണ്ടേ? ആ നമുക്ക് അപ്പൊ ഇവൻ ലോട്ടറി എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമുക്ക് നോക്കാം അടിക്കോ ഇല്ലയോ. അടിക്കോ ഇല്ലയോ ലോട്ടറി ഷെയറിൻ്റെ നോക്കളിയാ ഗൈസ്. വൻ സ്ലോ ആയിട്ടാണ് ഇന്ന്. കിച്ചണൊക്കെ നേരത്തെ ക്ലോസ് ചെയ്ത് എനിക്ക് കഴിക്കാനൊന്നുമില്ല. ഫുള്ളായില്ല. അത്രേ ഉള്ളു. ചോറിന്റെ ഇത് പോയി നമ്പർ പോയി. ഓക്കെ ഒന്ന് പോയേ. ലൈറ്റായിട്ട് എൻ്റെ സ്ക്രാച്ച് ചെയ്തതൊരു വിഷയമായിട്ടുണ്ട്. ഇതിലിടാം കാരണം അടിച്ചില്ല. ഇത് അടുത്ത ആഴ്ച. ഓക്കെ നമുക്കിനി ഒരു പണിയില്ല, ഇങ്ങനെ നിൽക്കാം. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഭയങ്കര ഓട്ടമായിരുന്നു. ഇങ്ങനെ ഓരോ കാര്യത്തിൽ ഇങ്ങനെ ഓടി. പക്ഷെ ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് തന്നെ യദുവേട്ടൻ വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. യദുവേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചും കൂടി ടൈം കിട്ടുമ്പോൾ കുറച്ചും കൂടി ഞാൻ ക്രിയേറ്റീവായിട്ട് വീഡിയോസ് ചെയ്യും. കുറച്ചും കൂടി കണ്ടന്റ് വൈബ് സാധനങ്ങൾ വരും. ഓക്കെ ഇനി വൺ സ്ലോ ആവാനാണ് ചാൻസസ്. കാരണം ഇന്ന് തിങ്കളാഴ്ചയാണ്, എല്ലാവരും ജോലിക്ക് പോകുന്ന ദിവസമാണ്. അപ്പം അധികം ആൾക്കാർ വരാൻ ചാൻസ് ഇല്ല. ഓക്കെ ഇവിടെയൊക്കെ ഫില്ലാണ്. ഐസ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. ഇപ്പം ലോക്കാണ്. പിന്നെ ഇന്ന് ബിയർ കുറേ വന്നു. ബിയർ ഫുൾ സാധനം സ്റ്റോക്കാക്കിയിട്ടുണ്ട്. വാ കാണിച്ചു തരാം. ഇവിടുത്തെ ലൈറ്റ് ഇടാം. വേണ്ട മൊത്തം ഈ സാധനം മൊത്തം അതിലുണ്ട് കേട്ടോ. കുറേ സാധനമായി. ഇനി നമുക്കിങ്ങനെ ഓരോന്ന് എടുത്തിങ്ങനെ ഫില്ല് ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇൻവെന്ററി. അത് സെറ്റായി. 11 ഗ്രാം പ്രോട്ടീൻ, 13 ഗ്രാം പ്രോട്ടീൻ, 12 ഗ്രാം പ്രോട്ടീൻ, 100 കാലറിയേ ഉള്ളു. 13 ഗ്രാം പ്രോട്ടീൻ. ഓരോ പൗണ്ടിനും ഓരോ പ്രോട്ടീൻ വെച്ച് കഴിക്കണം ഒരു ദിവസം. നീ എത്ര പൗണ്ട് ഉണ്ട് അറിയാനോ? ഞാൻ 170 ആണെന്ന്. ഞാൻ 170 ആണെന്ന് തോന്നുന്നു. അപ്പൊ 200 ഗ്രാം പ്രോട്ടീൻ നീ ഒരു ദിവസം കഴിക്കണം. എന്നാൽ മാത്രമേ നമ്മളെ മസിൽ സെറ്റ് ആവും. അങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്. അതാണ് എനിക്ക് കിട്ടിയ അറിവ്. ചിലപ്പോൾ തെറ്റായിരിക്കാം. ഐ ഡോണ്ട് നോ. നമ്മളെ വെയിറ്റിനനുസരിച്ച് ഫുഡ് നമ്മൾ പ്രോട്ടീൻ കഴിക്കണം. അതാണ് ഗൈസ്. പ്രഷർ പോയി, ഗെയിം കളിക്കാനുള്ളവർ പോയി. ഇനി നമുക്ക് കുറച്ചൊരു ഇവൻ്റെ വണ്ടി ഒന്ന് വ്യക്തമായി കാണാം. ഇൻസ്പയർ Vibezon.com. ഓ പൊളിയൂല, അത് ഉറപ്പാ. എടാ ഇതിങ്ങനെ ചില്ല. വൈകുന്നേരമൊക്കെ നീ വന്നു കഴിഞ്ഞല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. മോനെ അതിന്റെ മുകളിലാ. അങ്ങനെ ചില്ലിയല്ലേ, പൊളിയാട്ടാ. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒളിപ്പിച്ചൊക്കെ സ്മഗ്ലിങ് പോടാ. അതെന്തൊക്കെ ഉണ്ട് ഇപ്പൊ. പിന്നെ ഇവിടെ ഒരു സാധനം ഞെക്കാൻ എടാ എന്റെ പുതിയ ഷോർട്ട് ഫിലിമിന്റെ കാര്യം പറഞ്ഞേ. അപ്പൊ നമുക്ക് ഈ വണ്ടി ഉപയോഗിക്കാട്ടാ. എന്റെ അളി അത് പൊളിക്കും. എടാ അത് പൊളിക്കും കേട്ടാ. എന്നിട്ട് നമ്മൾ ആ എക്യുപ്മെന്റ് ഒക്കെ ഇല്ലേ അതിന്റെ കുറച്ച് പുറത്തേക്കൊക്കെ ആക്കിട്ട് ഇത് അടച്ചു വെച്ചാൽ മതി. മോനെ അടിപൊളി. അത് പൊളിക്കുവേ. ഇല്ല അത് ഞാൻ അധികം പറയുന്നില്ല. നമ്മളൊരു ഒരു കില്ലാടി കഥയാന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. നമുക്ക് സെറ്റാക്കാം. അടച്ചിടുന്ന ഇത് സാധനം ടൈറ്റാക്കി. ഇതെന്ത് സംഭവം? എനിക്കറിയാമേ, ഇത് ഒരു സൈഡിലേ ഉള്ളു. എന്തെങ്കിലും ഉപയോഗിച്ചോണ്ട് ഇതെന്താ സംഭവം അറിയോ? ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് എന്താ അറിയാ, നമുക്ക് ഈ കയറൊക്കെ കെട്ടേണ്ട ആവശ്യം വരുമ്പോ ഇല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാനായിരിക്കും വിഷയവാ. പക്ഷെ ടയർ പൊളിച്ചട്ടെ ഇപ്പൊ നൈസായി. ഇതൊരു സൈഡിലുണ്ട്. ഇവിടെ ഉണ്ടല്ലേ, നന്നായി. അത് ഇത് നീ ഇപ്പൊ വാങ്ങിട്ടാ? ഇതോ അല്ലടാ ഇതോ ഇത് എന്റെ മറ്റേ ചേച്ചിയുടെ വണ്ടിക്കകത്ത് വെക്കാൻ മേടിച്ചു. അതിനകത്ത് ഡിസ്പ്ലേക്കകത്ത് കിട്ടുന്നുണ്ട്. ഇതും നീ ഇപ്പം ക്യാമറ പൊളിക്കും. അത് ഇത് ഹാൻഡ് ബ്രേക്ക്. ഇത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നിൽക്കും. ഇവിടെ സ്വിച്ച് വെക്കുക, വിടുക, കറക്കി വിടുക, പോകും. വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന അതാണ് സാധനം. സ്പെഷ്യൽ കൺട്രോളർ ഫോർ. അതെ അതെ, ആരും അറിയണ്ട. ഇന്ന് രാവിലെ വീഡിയോ കാണിച്ചല്ലേടാ. അത് കുഴപ്പമില്ല, എപ്പോഴും പിന്നെ എഞ്ചിൻ തുറന്ന് കാണിക്കണം. ഹുഡ് ഓപ്പൺ ചെയ്യ്. എല്ലാം മാനുവലാണ്, തനിയൊന്നും വരില്ല. തനിയൊന്നും വരില്ല അല്ലേ? ഭാഗ്യം തന്നെ. ഇതാണ് എഞ്ചിൻ. 4 സിലിണ്ടർ PVT 2.7 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്. അതായത് 2678 cc. 2678 cc. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചേക്കാം, സൂപ്പർ ചാർജർ എന്നും പറഞ്ഞു. അതെ, അതിനൊന്നും ഒരു വിഷയമൊന്നുമില്ല. നൈസായിട്ടാ വണ്ടി.
പക്ക. എനിക്ക് ഇടിക്കും കാണാം. വേണേ നമുക്ക് മറ്റേ നോൺ കോപ്പറേറ്റ് മ്യൂസിക് പറഞ്ഞ ഇടാം. ഇട്ട് കേൾപ്പിച്ചു അത് വിറക്കുന്നു. NCSന്റെ ഇട്ടോ, NCSന്റെ. വണ്ടി സ്റ്റാർട്ടാക്കി സൗണ്ട് അത് നമ്മൾ കേൾപ്പിച്ചില്ല. സ്റ്റാർട്ടാക്കോ, ഡോറടക്കാം. സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു സൗണ്ട് ചവിട്ടി. ഈ പാട്ട് വല്ലതും വെച്ചായിരുന്നാ? ഹോൺ കേട്ടോ അതാ ഹൈലൈറ്റ്. മീൻ വണ്ടി തന്നെ. മീൻ കച്ചവടത്തിന് ബാഗിൽ മറ്റേ പെട്ടിയൊക്കെ വെച്ച് ഓണാക്കിയില്ലേ? പൊളി താനം കേട്ടോ, അടിപൊളിയാണ് സൗണ്ട്. എൻ്റെ അമ്മോ, സംഭവം നമുക്ക് പൊളിക്കാം. ഒരു ചിന്നപ്പൊളി ഉണ്ട്. നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ആ സംഭവം കണ്ടിട്ടേ ഇല്ല, ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അതെ, ഇപ്പൊ അത് എന്തോ ഭാഗ്യം കേട്ടോ അതിലുള്ളത്. നമുക്ക് നൈസ് ഇടാൻ സമയമായി ഗൈസ്. അല്ലേ പോണാ? അപ്പൊ ഓക്കെ ഓക്കെ പാക്കലാം. ബൈ ബൈ. നമുക്കിനി ഐസ് ഇടാം. ഐസ് ഇട്ട് സൗണ്ടൊക്കെ കുറച്ച് പോണേടേ. നമുക്കിനി ഐസ് ഇട്ട് സെറ്റാക്കാം. ഇപ്പൊ ആരുമില്ല, തിരക്കൊന്നുമില്ല, ചില്ലാണ്. നമുക്ക് ഉറക്കം വരുന്നത് എന്താണെന്നറിയില്ല. ഇനി നമുക്ക് കുറച്ച് ഫുഡ് കഴിക്കാം. നല്ല ഓറഞ്ച് മുറിച്ചിട്ടുണ്ട്. പിന്നെ പ്രോട്ടീൻ ബാറുണ്ട്. ഇതിൽ 32 ഗ്രാം പ്രോട്ടീനുള്ള ഒരു ബാറാണ്. ഇത് മീൽ റിപ്ലേസ്മെൻ്റ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചക്ക് ഒരു ഭക്ഷണം കഴിക്കണം. ഉച്ചക്ക് നല്ല ഒരു ഫുൾ മീൽ റിപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. ഓക്കെ, കഴിച്ചു. ഫ്രൂട്ട്സ് കഴിച്ചാൽ ഫുൾ ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ മോശമൊന്നുമില്ല. ഫുൾ ടൈം ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങാം. ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ടില്ല. അടിപൊളിയാണ്. ഇത് ചോക്ലേറ്റിൻ്റെ ആണ്. നല്ല സാധനം. പ്രോട്ടീൻ ബാർ 32 ഗ്രാം പ്രോട്ടീൻ. എൻ്റെ ഒരു വെയിറ്റ് അനുസരിച്ച് ഞാൻ 172 പൗണ്ടാണ് ഞാനുള്ളത്. അപ്പം ഏകദേശം ഒരു 60-65 കിലോ അങ്ങനെ എന്തോ. അത് 70 കിലോ ആണോ എനിക്ക് ഓർമ്മയില്ല. അത്രയും പൗണ്ട്, എത്രയാണോ പൗണ്ട് അത്രയും പ്രോട്ടീൻ നമ്മൾ ഒരു ദിവസം കഴിക്കണം. ഇത് 32 ആയുള്ളൂ. ബാക്കിയും പ്രോട്ടീൻ ഇങ്ങനെ ഫ്രൂട്ട്സിലൂടെയും ബാക്കി ഫുഡിലൂടെയും നമ്മൾ സെറ്റാക്കണം. ഗൈസ്, ഞാൻ കുറേ നേരമായി വ്ളോഗ് എടുത്തിട്ട് ബാറ്ററി മാറ്റിച്ചിടാം. ഗൈസ്, മച്ചാൻ വിത്ത് പിക്കപ്പ്. അവൻ വെൽഡിങ് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. നമ്മൾ ഒരു മനുഷ്യൻ അത് ശരിയേട്ടാ. ഫുള്ള് പാർട്ടി വൈബ്. ഇതാ ഇതിനുള്ള ബിയറൊക്കെ വെച്ചിട്ടേ ബിയർ കുടിക്കുന്ന. എടാ ഞാൻ കാര്യം പറ്റേ, കിടലം പോലത്തെ ഒരു സാധനം പറയട്ടെ. സമ്മർ ടൈമിനല്ലേ ഫുള്ള് ഐസ് നിറച്ചില്ലേ, ബിയർ നിറച്ച് ഇതിന്റെ ഒരു കമ്മ്യൂണിറ്റി കൂടെ ഇറങ്ങിയാൽ മതി. ബിയർ വേണോ ബിയർ അയ്യോ അത് അങ്ങനെ വെക്കാൻ പറ്റില്ല. ശരിയാ, പണി കിട്ടും ജയിലിൽ പോകും. സോറി, ബിയർ വേണ്ട, ഐസ്ക്രീം മതി നമുക്കത്. പിന്നെ ഇന്ന് മനുഷ്യന്മാരാരും ഇല്ല കേട്ടോ. കസ്റ്റമേഴ്സ് വളരെ കുറവാണ്. ഞാൻ കുറെ പോഡ്കാസ്റ്റ് ഇന്റർവ്യൂസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പുതിയൊരു ബുക്ക് വായിക്കാൻ തുടങ്ങി. ആ ബുക്കിന്റെ പേര് തിങ്ക് ഫാസ്റ്റ് ആൻഡ് സ്ലോ, അങ്ങനെ എന്തോ ഒരു സംഭവം. ഞാൻ പേര് ഫുള്ളായിട്ട് മറന്നു. ഇന്ന് വായിക്കാൻ തുടങ്ങി. ഹായ്, വെരി ഗുഡ്. വെളി ഞാൻ അളവ് നോക്കിയതാ നമ്മുടെ ഷോർട്ട് ഫിലിമിൽ. ഏത് ഇതാ ബുക്ക്, തിങ്കിങ് ഫാസ്റ്റ് ആൻഡ് സ്ലോ. അതിന്റെ ഓഡിയോ കിട്ടും. തിങ്കിങ് ഫാസ്റ്റ്. ഞാനെന്നാ ഈ അറിയാം ചില ഓഡിയോ ബുക്ക് ഓൺലൈനിലുണ്ട്, യൂട്യൂബിലുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ തിങ്കിങ് ഫാസ്റ്റ് ആൻഡ് സ്ലോ ആണ് ഞാനിപ്പോൾ വായിക്കുന്നത്. കുറച്ച് വായിച്ചുള്ളൂ, ഒരു 20 പേജ് എന്തോ വായിച്ചുള്ളൂ. 11 പേജ് വായിച്ചു. കൊള്ളാം. ഇപ്പം അതിൻ്റെ ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഡെപ്തായിട്ട് ഇറങ്ങിയില്ല. നല്ല ബുക്കായിരിക്കും. കുറേ ആൾക്കാർ റെക്കമെൻഡ് ചെയ്തൊരു ബുക്കാണത്. ഒരു ദിവസം 20 മിനിറ്റ് വായിച്ചാൽ മതി. അത് ഒരു വർഷത്തിൽ 700 മണിക്കൂറാണ്. ഒന്ന് ആലോചിക്കേ, 700 മണിക്കൂർ പറയുമ്പോൾ ഒരു ബുക്കിൻ്റെ ആവറേജ്, പിന്നെ ഒരു ഓഡിയോ ബുക്ക് എന്ന് പറയുമ്പോൾ 8 മണിക്കൂറാണ്. എത്ര ബുക്കായത്? ഒരു ദിവസം 20 മിനിറ്റ് വായിച്ചാൽ. ചില്ലിങ് ആണല്ലോ. ഇന്ന് ബൈക്ക് പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അത് ലോക്കായി.
Done for the day. ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങാം. സിഗരറ്റിൻ്റെ മണം ഇവിടെ ആരും ഇല്ലല്ലോ. ഗൈസ് ഇനി ഞാൻ ബൈക്കിലാണ് വീട്ടിൽ പോകുന്നത്. ഇനി പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. വീട്ടിൽ പോകണം, ഇന്നലത്തെ പോലെ തമ്മിലാക്കണം, ഇത് അയച്ചു കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുള്ളൂ. അപ്പം ഞാൻ വീട്ടിൽ പോട്ടെ. നാളെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. എൻ്റെ എയർപോർട്ട്സ് എടുക്കാൻ മറന്നു. സാറില്ല, അൽസാറിനോട് എടുത്ത് വെക്കാൻ പറയാം. നാളെ ഞാൻ എന്തായാലും കൊണ്ട് വരുന്നില്ല. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം വെച്ചാൽ പറയാം. നാളെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബാക്കിയെല്ലാം അറിയാലോ, ഇത് vibezone.com ഇൻസ്റ്റഗ്രാമെല്ലാം അറിയാലോ. അപ്പം നാളെ കാണാം അല്ലേ? എന്നാൽ പിന്നെ അങ്ങനെ പീസ്.